Good morning, my dear students. Today we will discuss greatest common divisors. Okay. So suppose that you have a positive integer, it can be a factor of two integers a and b. Okay. Such factors are called common divisors or common factors of a and b. For example, if I take 12 and 18, you can see that it has four common divisors, namely 1, 2, 3, and 6. Whereas 12 and 25 has exactly one common factor, namely 1. Okay. Now we define what you mean by greatest common divisor. The greatest common divisor, GCD of two integers a and b, not both zero, is the largest positive integer that divides both a and b. It will be denoted by inside the bracket a comma b. Okay. So what do you mean by GCD? It is nothing but a largest positive integer which divides the both the given two integers. If I take 12 and 18. Its GCD is 6. We have already seen that 12 has 4 common divisors, 1, 2, 3, 6, and 18 has also 18 also divided by 1, 2, 3, and 6, of which 6 is the largest one which divides both 12 and 18. Similarly, 12 and 25 has one common factor, GCD. 11 and 9 has also one is the GCD. Minus 15, 25 has 5 is the GCD. 3 and 0 is 3. So there is, okay. Now we can see that the GCD of a minus a comma minus b and minus a comma b and minus a comma minus b and a comma b are same. We confine our discussion on GCDs of positive integers. Now, just now we have said a literary definition of GCD. Now we will give a symbolic definition of GCDs. Okay. A positive integer d is the GCD of two positive integers a and b if it satisfies following conditions. D divides A and D divides B, okay. So D should divide A and B, and if D dash divides A and D dash divides B, then D dash should be less than or equal to D, okay, where D dash is also a positive integer. In artham endha D oru GCD ennu parayanamengil D A ayum B ayum divide cheyyuka mathramalla vera edoru divisor D dash A yodeyum B yodeyum eduthal adu D ekkalum cherutho equal to aayirikkum. ഇതാണ് ഒരു സിംബോളിക് ഡെഫിനിഷൻ ഓഫ് ജി സി ഡി. നമ്മൾ ഇതായിരിക്കും കൂടുതലും ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഒരു രണ്ട് റിമാർക്കുണ്ട്. ഇപ്പോൾ ഡി എന്ന് പറയുന്നത് എ ബിയുടെ ജി സി ഡി ആണെങ്കിൽ, ദാറ്റ് ഇസ് ഡി ഈക്വൽ ടു ജി സി ഡി ഓഫ് എ ബി ഇഫ് ടു കണ്ടീഷൻസ് ആർ സാറ്റിസ്ഫൈഡ്. വട്ട് ഡി മസ്റ്റ് ബി എ കോമൺ ഫാക്ടർ ഓഫ് എ ആൻഡ് ബി, ആൻഡ് ഡി മസ്റ്റ് ബി ദ ലാർജസ്റ്റ് കോമൺ ഫാക്ടർ ഓഫ് എ ആൻഡ് ബി. ഇൻ അതർ വേർഡ്സ്, എനി കോമൺ ഫാക്ടർ ഡി ഡാഷ് വി ഷുഡ് ഹാവ് ഡി ഡാഷ് വിൽ ബി ലെസ് ദാൻ ഓർ ഈക്വൽ ടു ഡി. ഓക്കെ, അപ്പോൾ ഡി ഒരു ജി സി ഡി എന്ന് പറയണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ സാധിക്കണം. ഒന്ന്, എയുടെയും ബിയുടെയും കോമൺ ഫാക്ടർ ആയിരിക്കണം. രണ്ട്, എ ഒരു ലാർജസ്റ്റ് കോമൺ ഫാക്ടർ ഓഫ് എ ആൻഡ് ബി ആയിരിക്കണം. അതിനർത്ഥം എ ഏതൊരു കോമൺ ഫാക്ടർ എടുത്താലും അത് ചെറുതോ ഡിയോട് ഈക്വലോ ആയിരിക്കണം. ഇനി വി കോൾ റിലേറ്റീവ്ലി പ്രൈം ഇൻഡിജേഴ്സ്. ടു യു നോ വാട്ട് യു മീൻ ബൈ പ്രൈം ഇൻഡിജേഴ്സ്. ഇറ്റ് ഹാസ് ഓൺലി കോമൺ ഫാക്ടേഴ്സ്. പി ഇഫ് പി ഈസ് എ പോസിറ്റീവ് ഇൻഡിജർ, ഇറ്റ് ഈസ് സെറ്റ് ടു ബി എ പ്രൈം ഇൻഡിജർ. If it has only two common factors, divisors 1 and b, not common factors, p has divisor 1 and b only. Now we say that two positive integers a and b are relatively prime if their GCD is 1, that is a comma b equal to 1. You can see that 6 and 35 are relatively prime, so are 11 and 24. You can simply see that 6 is not a prime number, 35 is not a prime number, but 6 and 35 are relatively prime. This is the definition. Also 11 and 24. 11 is a prime number, 24 is not a prime number, and they have only common factor is their GCD is 1, so they are relatively prime. Now we have a theorem that you have already studied. Let a comma b comma c, alpha c comma alpha and beta be any integer, then if a divides b and b divides c, then a divides c. This is what we call transitive property. Second, if a divides b and a divides c, then a will divide alpha b plus beta c. ഓക്കെ, എ ബി എ ഡിവൈഡ് ചെയ്യുന്നു, എ ബി സി എ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ എ സി എ ഡിവൈഡ് ചെയ്യുന്നു എന്നും, എ ബി എ ഡിവൈഡ് ചെയ്യുന്നു, എ സി എ ഡിവൈഡ് ചെയ്യുമെങ്കിൽ എ എന്ന് പറയുന്നത് ആൽഫ ബീറ്റ പ്ലസ് ബീറ്റ സി എയും ഡിവൈഡ് ചെയ്യും, അതായത് ഏതൊരു ലീനിയർ കോമ്പിനേഷനെയും ഡിവൈഡ് ചെയ്യും എന്നാണ് അർത്ഥം. ഇഫ് എ ഡിവൈഡ്സ് ബി, ദെൻ എ ഡിവൈഡ്സ് ബി സി. നൗ കസിനീസ് ഫോർമുല, ഇത് ഒന്ന് ഓർത്ത് വെക്കുക, ഇത് ചിലപ്പോൾ പരീക്ഷയ്ക്ക് വരും. കസിനീസ് ഫോർമുല എന്താ പറയുന്നത്? എനി ടു കോൺസിക്യൂട്ടീവ് ഫിബൊനാച്ചി നമ്പേഴ്സ് ആർ റിലേറ്റീവ്ലി പ്രൈം. അത് ഏത് രണ്ട് കൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഫിബൊനാച്ചി നമ്പേഴ്സ് റിലേറ്റീവ്ലി പ്രൈം ആയിരിക്കുമെന്നാണ്. നിങ്ങളുടെ ടീച്ചറോട് ചോദിച്ചപ്പോൾ ടീച്ചർ ഫിബൊനാച്ചി നമ്പർ എല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയാതെ ഡയറക്റ്റായിട്ട് പ്രൂഫിലേക്ക് പോവാണ്. എന്താണ് പ്രൂഫ്?
എടുക്കുക. എഫ് വൺ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്രൈം നമ്പർ, ഫിബൊനാച്ചി നമ്പറാണ്. വൺ. എഫ് ടു എന്ന് പറയുന്നത് സെക്കൻഡ് പ്രൈം നമ്പറാണ്, അതും വൺ ആണ്. എഫ് ത്രീ ടു ആണ്. ഇങ്ങനെ കടന്നു പോകുന്നു നമ്മുടെ ഫിബൊനാച്ചി സീക്വൻസ്. അപ്പോൾ എഫ് വൺ എഫ് ടുവിൻ്റെയും ജി സി ഡി എന്ന് പറയുന്നത് വൺ ആണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം അല്ലേ. സോ ജി സി ഡി ഓഫ് എഫ് വൺ എഫ് ടു ഈസ് ഈക്വൽ ടു വൺ. ഇനി സോ വി അസ്യൂം ബൈ ഇൻഡക്ഷൻ ആണ് നമ്മളിത് പ്രൂവ് ചെയ്യാൻ പോകുന്നത്. സപ്പോസ് ദാറ്റ് ജി സി ഡി ഓഫ് എഫ് എൻ കോമ എഫ് എൻ പ്ലസ് വൺ ഈസ് വൺ. അത് എൻത്തും എൻ പ്ലസ് വൺത്തും ഫിബൊനാച്ചി കൺസിക്യൂട്ടീവ് രണ്ട് ഫിബൊനാച്ചി നമ്പേഴ്സിൻ്റെ ജി സി ഡി വൺ ആണെന്ന് നമ്മൾ വിചാരിച്ചു. നമുക്കിനി പ്രൂവ് ചെയ്യാനുള്ളത് എൻ പ്ലസ് വണ്ണിൻ്റെയും എൻ പ്ലസ് ടുവിൻ്റെയും ഫിബൊനാച്ചി നമ്പേഴ്സിൻ്റെയും ജി സി ഡി വൺ ആയിരിക്കും എന്ന് പ്രൂവ് ചെയ്യണം. ഓക്കെ. നൗ ജി സി ഡി ഓഫ് എഫ് എൻ പ്ലസ് വൺ കോമ എഫ് എൻ പ്ലസ് ടു ഈസ് ഈക്വൽ ടു ജി സി ഡി ഓഫ് എഫ് എൻ പ്ലസ് വൺ കോമ എഫ് എൻ പ്ലസ് വൺ പ്ലസ് എഫ് എൻ. എഫ് എൻ പ്ലസ് ടു കിട്ടുന്നത് എങ്ങനെയാണ്? എഫ് എൻ പ്ലസ് വൺ പ്ലസ് എഫ് എൻ ആണ്. അതുകൊണ്ട് ജി സി ഡി ഓഫ് എഫ് എൻ പ്ലസ് വൺ എഫ് എൻ പ്ലസ് ടു ഈസ് സെയിം ആസ് ജി സി ഡി ഓഫ് എഫ് എൻ പ്ലസ് വൺ കോമ എഫ് എൻ പ്ലസ് വൺ പ്ലസ് എഫ് എൻ. സോ ജി സി ഡി ഓഫ് എഫ് എൻ പ്ലസ് വൺ കോമ എഫ് എൻ പ്ലസ് വൺ ഈസ് പ്ലസ് എഫ് എൻ ഈസ് നത്തിങ് ബട്ട് ജി സി ഡി ഓഫ് എഫ് എൻ പ്ലസ് വൺ എഫ് എൻ ദാറ്റ് ഈസ് ഈക്വൽ ടു വൺ. തൊട്ട് മുന്നത്തെ അസംഷൻ പ്രകാരം. സോ ജി സി ഡി ഓഫ് എഫ് എൻ പ്ലസ് വൺ എഫ് എൻ പ്ലസ് ടു ഈസ് ഈക്വൽ ടു വൺ ഫോർ ആൾ എൻ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. ഇതാണ് കസിനിസ് റിസൾട്ട് എന്ന് പറയുന്നത്. അടുത്തത് ലെറ്റ് എഫ് ഐ ഡിനോട്ട് ദ ഐത്ത് ഫർമാറ്റ് നമ്പർ ദെൻ എഫ് സീറോ ഇൻ്റു എഫ് വൺ ഇൻറ്റു എക്സെട്ര എഫ് എൻ മൈനസ് വൺ ഈസ് ഈക്വൽ ടു എഫ് എൻ മൈനസ് ടു വെയർ എൻ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വൺ. ഇത് നമ്മൾ ഇൻഡക്ഷൻ ഉപയോഗിച്ച് പ്രൂവ് ചെയ്യും. നമുക്ക് നോക്കാം ഇൻഡക്ഷൻ ഹൈപ്പോത്തിസിസ് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. ലെറ്റ് എൻ ഈസ് ഈക്വൽ ടു വൺ എൽ എച്ച് എസ് ഈസ് ലെഫ്റ്റ് എൽ എച്ച് എസ് എന്ന് പറഞ്ഞാൽ എഫ് സീറോ ഈസ് ഈക്വൽ ടു ത്രീ ദാറ്റ് ഈസ് ഈക്വൾ ടു ഫൈവ് മൈനസ് ടു ദാറ്റ് ഈസ് ഈക്വൾ ടു എഫ് വൺ മൈനസ് ടു ദാറ്റ് ഇസ് ആർ എച്ച് എസ്. സോ റിസൾട്ട് ഹോൾഡ്സ് ഫോർ എൻ ഈസ് ഈക്വൾ ടു വൺ. നൗ അസ്യൂം ദാറ്റ് റിസൾട്ട് ഗിവൺ റിസൾട്ട് ഈസ് ട്രൂ വെൻ എൻ ഈസ് ഈക്വൾ ടു കെ ദാറ്റ് ഈസ് എഫ് സീറോ ഇൻറ്റു എഫ് വൺ ഇൻറ്റു എക്സെട്ര എഫ് കെ മൈനസ് വൺ ഈസ് ഈക്വൾ ടു എഫ് കെ മൈനസ് ടു. നൗ എഫ് സീറോ ഇൻറ്റു എഫ് വൺ ഇൻറ്റു എഫ് കെ മൈനസ് വൺ ഇൻറ്റു എഫ് കെ എന്ന് പറയുന്നത് അതായത് എഫ് സീറോ ഇൻറ്റു എഫ് വൺ ഇൻറ്റു എഫ് കെ മൈനസ് വൺ ഇൻറ്റു എഫ് കെ ആണ്. നിങ്ങൾ നോക്കുക നെക്സ്റ്റ് ലൈൻ എഫ് കെ മൈനസ് ടു ഇൻറ്റു എഫ് കെ ആണ് ബൈ ഇൻഡക്ഷൻ ഹൈപ്പോത്തിസിസ്. എഫ് കെ മൈനസ് ടു എന്ന് പറഞ്ഞാൽ ടു റേസ് ടു കെ മൈനസ് വൺ പ്ലസ് വൺ മൈനസ് ടു ഇൻറ്റു ടു റേസ് ടു കെ പ്ലസ് വൺ ആണ്. ദാറ്റ് ഈസ് നത്തിങ് ബട്ട് ടു റേസ് ടു കെ മൈനസ് വൺ. ഇതിൻ്റെ ഈ ഫോം എന്ന് പറയുന്നത് എ മൈനസ് ബി ഇൻറ്റു എ പ്ലസ് ബി എന്ന് പറഞ്ഞ ഫോമാണ്. സോ ദിസ് ഈസ് ഓഫ് ദ ഫോം ടു റേസ് ടു പവർ കെ പ്ലസ് വൺ മൈനസ് വൺ ദാറ്റ് ഈസ് ടു റേസ് ടു പവർ കെ പ്ലസ് വൺ പ്ലസ് വൺ മൈനസ് ടു. സോ ദാറ്റ് ഈസ് നത്തിങ് ബട്ട് എഫ് കെ പ്ലസ് വൺ മൈനസ് ടു. ഓക്കെ. സോ ദിസ് റിസൾട്ട് ഈസ് ട്രൂ ഫോർ എൻ ഈക്വൾ ടു കെ. സോ അപ്പോൾ എന്നർത്ഥം എന്താ? സോ ദിസ് ഈസ് ട്രൂ ഫോർ ആൾ എൻ ഈക്വൾ ടു കെ പ്ലസ് വൺ ആണ്. സോ ഇൻഡക്ഷൻ ഹൈപ്പോത്തിസിസ് ഹോൾഡ്സ് ഫോർ എവരി പോസിറ്റീവ് ഇൻറ്റിജർ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൾ ടു വൺ. ഈ ഫോർമുലയാണ് നമ്മൾ ഡങ്കൻസ് ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. ഇത് 1964 ഡങ്കൻ കണ്ടുപിടിച്ചതാണ്. ഇത് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി പൊലായസ് തിയറമാണ് നമ്മൾ പറയുന്നത്. എന്താണ് പൊലായസ് തിയറം പറയുന്നത്? ലെറ്റ് എം ആൻഡ് എൻ ബി ഡിസ്റ്റിങ്ക്ട് നോൺ നെഗറ്റീവ് ഇൻറ്റിജേഴ്സ് ദെൻ എഫ് എം ആൻഡ് എഫ് എൻ ആർ റിലേറ്റീവ്ലി പ്രൈം. അസ്യൂം എം ഈസ് ലെസ് ദാൻ വൺ ആൻഡ് ഡി ഈസ് ഈക്വൽ ടു എഫ് എം കോമ എഫ് എൻ. ദെൻ ഡി ഡിവൈഡ്സ് എഫ് എം ആൻഡ് ഡി ഡിവൈഡ്സ് എഫ് എൻ. ബട്ട് എഫ് എൻ മൈനസ് ടു ഈസ് ഈക്വൽ ടു എഫ് സീറോ ഇൻറ്റു എഫ് വൺ ഇൻറ്റു എക്സെട്ര എഫ് എം ഇൻറ്റു എക്സെട്ര എഫ് എൻ മൈനസ് വൺ. തൊട്ട് മുന്നേ പഠിച്ച തിയറപ്രകാരം സിൻസ് ഡി ഡിവൈഡ്സ് എഫ് എം ഡി ഷുഡ് ഡിവൈഡ് എഫ് സീറോ എഫ് വൺ എക്സെട്ര എഫ് എം എക്സെട്ര എഫ് എൻ. ഓക്കെ. സോ ഡി ഡിവൈഡ്സ് എഫ് എൻ മൈനസ് ടു. ഓക്കെ. ബട്ട് നമുക്കറിയാം ഡി ഡിവൈഡ്സ് എഫ് എൻ ആണെന്നറിയാം. ഡെർഫോർ ഡി എന്ന് പറയുന്നത് രണ്ടിനെയും ഡിവൈഡ് ചെയ്യണം. മനസ്സിലാവുന്നത്? തൊട്ട് മുന്നേ നമ്മൾ തിയറം പറഞ്ഞായിരുന്നു ഒരു ലീനിയർ കോമ്പിനേഷനെ ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ എല്ലാത്തിനെയും ഡിവൈഡ് ചെയ്യണം എന്നത്. അപ്പം ഡി എന്ന് പറയുന്നത് രണ്ടിനെ ഡിവൈഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഡി എന്ന് പറയുന്നത് ഒന്നിൽ ഒന്നായിരിക്കണം, അല്ലെങ്കിൽ അത് രണ്ടായിരിക്കണം. ഓക്കെ. പക്ഷേ ഫർമാറ്റ് നമ്പർ എല്ലാം ഓഡ് ആയതുകൊണ്ട് ഡി ഈസ് നോട്ട് ഈക്വൾ ടു ടു. സോ ഡി ഈക്വൾ ടു വൺ. അതിനർത്ഥം ജി സി ഡി ഓഫ് എഫ് എം കോമ എഫ് എൻ ഈക്വൾ ടു വൺ. ഇതിന് എന്താ മനസ്സിലാവുന്നത്? കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഫിബൊനാച്ചി നമ്പേഴ്സ് റിലേറ്റീവ്ലി പ്രൈമാണ്. കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള എഫ് എന്നുകൾ അതും റിലേറ്റീവ്ലി പ്രൈമാണ്. എവറി ഇൻറ്റിജർ എൻ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ഹാസ് എ പ്രൈം ഫാക്ടർ. ഓക്കെ. ഇത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ഏത് എൻ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു നമ്പർ എടുത്താലും അതിനൊരു പ്രൈം ഫാക്ടർ ഉണ്ടായിരിക്കും. ഇനി നമ്മുടെ മെയിൻ തിയറി നമ്മൾ പറയുകയാണ്. ദർ ഈസ് അൻ ഇൻഫിനിറ്റ്യൂഡ് ഓഫ് പ്രൈംസ്, അതായത് ഇൻഫിനിറ്റ് നമ്പർ ഓഫ് പ്രൈംസ് ഉണ്ട് എന്നാണ് പറയുന്നത്. എന്താണത്? നോക്കൂ, തൊട്ടു മുന്നത്തെ ലംബ പ്രകാരം എവറി ഫർമാറ്റ് നമ്പർ ഹാസ് എ പ്രൈം ഫാക്ടർ. ദെയർഫോർ ബൈ പൊലായസ് തിയറം നോ ടു ഡിസ്റ്റിങ്ക്ട് ഫർമാറ്റ് നമ്പേഴ്സ് ഹാവ് കോമൺ ഫാക്ടർ പ്രൈം കോമൺ ഫാക്ടേഴ്സ് ദാറ്റ് ഈസ് ഈച്ച് ഹാസ് എ ഡിസ്റ്റിങ്ക്ട് പ്രൈം ഫാക്ടർ. ഓക്കെ. ഇനി നമുക്കറിയാം എല്ലാ അതിനർത്ഥം എന്താ? ഓരോ ഫർമാറ്റ് നമ്പറും ഓരോ പ്രൈം നമ്പറുണ്ട്. ഇനി പൊലായസ് തിയറം പറയുന്നത് രണ്ട് ഫർമാറ്റ് നമ്പറും കോമൺ ഫാക്ടർ ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ കോമൺ ആയിട്ടൊരു പ്രൈം ഫാക്ടർ ഉണ്ടാവില്ല. അതുകൊണ്ട് ഓരോ ഫർമാറ്റ് നമ്പറിനും ഓരോ ഡിസ്റ്റിങ്ക്ട് പ്രൈം ഫാക്ടറാണ്.
ഇൻഫിനിറ്റ് നമ്പർ ഓഫ് പെർമനന്റ് നമ്പേഴ്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇൻഫിനിറ്റ്ലി മെനി പ്രൈംസും ഉണ്ട്. ഓക്കെ, അത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിച്ചത്. ബാക്കി ഞാൻ അടുത്ത ക്ലാസ്സിൽ പറയുന്നതായിരിക്കും.